ഇന്ന് തയ്യാറാക്കിയ മുരിങ്ങാക്ക തോരൻ, പിന്നെ പപ്പായ മെഴുക്ക് പുരട്ടി, ഒരു എഗ്ഗ് ഫ്രൈ, പിന്നെ മോര് കറി, പിന്നെ അതിലേക്ക് മത്തി മുളകിട്ടതും കൂടി ഉണ്ട്. അത് ചോറിൽ ഒഴിച്ചില്ല, പാത്രത്തിലാക്കിയതാണ്. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് മെനു. പൊന്നിയരിയുടെ ചോറ്, മുരിങ്ങാക്കായ തോരൻ, പപ്പായ മെഴുക്ക് പുരട്ടി, എഗ്ഗ് ഫ്രൈ, മോര് കാളൻ, മത്തി മുളകിട്ടത്. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ സിമ്പിൾ ലഞ്ച് മെനു. എല്ലാവരും ഒന്ന് കണ്ടു നോക്കും.